Welcome to Bosco Campus Vision. This is Rani, Assistant Professor, PG Department of Commerce, Don Bosco College, Kottayam. In this session, we discuss meaning of primary distribution of overhead and secondary distribution of overhead. Meaning of primary and secondary distribution of overhead. Then basis of primary distribution of overhead. Then basis of secondary distribution of overhead. Basis of primary and secondary distribution of overheads. What do you mean by primary distribution of overhead? After collection of overheads on the basis of standing order number, the overheads are to be allocated or apportioned to cost center and cost unit. നമുക്കറിയാം ഓരോ പർട്ടിക്കുലർ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഉണ്ടായിട്ടുള്ള എക്സ്പെൻസസ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതെന്ത് ചെയ്യണം? ഓരോ പർട്ടിക്കുലർ കോസ്റ്റ് സെൻറ്റേഴ്സിലേക്ക് കോസ്റ്റ് യൂണിറ്റിലേക്ക് നമുക്ക് അത് ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ദ അലോക്കേഷൻ ഓർ അപ്പോർഷൻമെൻറ്റ് ഓഫ് എക്സ്പെൻസസ് ടു ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഓർ കോസ്റ്റ് സെൻറ്റർ ഈസ് നോൺ ആസ് പ്രൈമറി ഡിസ്ട്രിബ്യൂഷൻ ഓർ ഡിപ്പാർട്ട്മെൻറ്റലൈസേഷൻ ഓഫ് ഓവർ ഹെഡ്. ഓക്കെ, അപ്പം പ്രൈമറി ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ഓവർ ഹെഡ് ഓർ ഡിപ്പാർട്ട്മെൻറ്റലൈസേഷൻ ഓഫ് ഓവർ ഹെഡ് ആണ്. ഓക്കെ, അപ്പോൾ വാട്ട് ഡു യു മീൻ ബൈ ഡിപ്പാർട്ട്മെൻറ്റലൈസേഷൻ ഓഫ് ഓവർ ഹെഡ്? ദ അലോക്കേഷൻ ഓർ അപ്പോർഷൻമെൻറ്റ് ഓഫ് എക്സ്പെൻസസ് ടു ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ്. അലോക്കേഷൻ ഓർ അപ്പോർഷൻമെൻറ്റ് ഓഫ് എക്സ്പെൻസസ് ടു ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഓർ കോസ്റ്റ് സെൻറ്റർ ഈസ് നോൺ ആസ് പ്രൈമറി ഡിസ്ട്രിബ്യൂഷൻ ഓർ ഡിപ്പാർട്ട്മെൻറ്റലൈസേഷൻ ഓഫ് ഓവർ ഹെഡ്. ഓക്കെ, ദെൻ on the basis of the activity or the functions, the factory is divided into a number of departments. Departmentation enables efficient administration and control of the organization. The various departments in the factory can be grouped into three broad categories for this purpose. That means for the primary distribution of overheads, the various departments in the factory can be grouped into three broad categories. What are they? First one, production department. Second one, service department. And third one, partly producing department. First one, what do you mean by production department? A production department is one which is actually involved in the process of production. That means a department actually involved in the production process is called a production department. അപ്പം production department ൽ എൻഗേജ് ചെയ്തിരിക്കുന്ന പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുക. അപ്പോൾ വാട്ട് ഡു യു മീൻ ബൈ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ്? എ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഈസ് ആൻ ഓക്സിലറി ഡിപ്പാർട്ട്മെൻറ്റ് ഹെൽപ്പിംഗ് ദ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ബൈ പ്രൊവൈഡിങ് സർവീസസ്. സർവീസസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്ന ഓക്സിലറി യൂണിറ്റുകൾ, ഓക്സിലറി ഡിപ്പാർട്ട്മെൻറ്റ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ്സ് എന്ന് പറയുക. എക്സാമ്പിൾ, പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ്, സ്റ്റോർസ് ഡിപ്പാർട്ട്മെൻറ്റ്സ്, ടൈം കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്സ്, പേഴ്സണൽ ഡിപ്പാർട്ട്മെൻറ്റ് എക്സെട്ര ആർ ദ എക്സാമ്പിൾസ് ഓഫ് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ്. ഓക്കെ, ദെൻ നെക്സ്റ്റ് വൺ പാർട്ട്ലി പ്രൊഡ്യൂസിംഗ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. ഓക്കെ, എ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് ബിക്കം എ പാർട്ട്ലി പ്രൊഡ്യൂസിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്. വൈ? ഓക്കെ, ഫോർ എക്സാമ്പിൾ, ഇൻ സം കൺസേൺ ദ ടൂൾ റൂം ഈസ് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ്. ചില ബിസിനസ് യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ടൂൾ റൂം എന്ന് പറഞ്ഞാൽ എന്താണ്? സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആണ്. ബട്ട് ഇഫ് ദ ടൂൾ റൂം ഈസ് മേക്കിംഗ് സ്പെഷ്യൽ ടൂൾസ് റിക്വയർഡ് ഫോർ എ പർട്ടിക്കുലർ ജോബ്. എന്നാൽ ഈ ടൂൾ റൂംസ് ഒരു പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു പർട്ടിക്കുലർ ജോബിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ടൂൾസ് എന്ത് ചെയ്യാണ് മേക്ക് ചെയ്യുന്നു എങ്കിൽ ദാറ്റ് ടൂൾ റൂം ഡിപ്പാർട്ട്മെൻറ്റ് ബിക്കം എ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. അതെന്തായിട്ട് മാറും? ഒരു പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് മാറും. കാരണം അവിടെ എന്ത് അവർ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് മെയിനായിട്ട് അവിടുത്തെ ടൂൾസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, മേക്ക് ചെയ്യുന്നതായിട്ട് മാറുന്നു. അതുകൊണ്ട് ആ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്തായിട്ട് മാറും? പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് മാറും. അങ്ങനെ ത്രീ ഡിഫറെൻറ്റ് കാറ്റഗറീസിലായിട്ടാണ് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ്സിനെ കാറ്റഗറൈസ് ചെയ്യുന്നത് ഫോർ ദ പ്രൈമറി ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ഓവർ ഹെഡ്സ്. ഓക്കെ, ഫസ്റ്റ് വൺ പ്രൊഡ്യൂസിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, സെക്കൻഡ് വൺ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആണ്, തേർഡ് വൺ പാർട്ട്ലി പ്രൊഡ്യൂസിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്. ദെൻ വാട്ട് ആർ ദ ബേസിസ് ഓഫ് അപ്പോർഷൻമെൻറ്റ് ഓഫ് പ്രൊഡക്ഷൻ ഓവർ ഹെഡ്? വാട്ട് ആർ ദ ബേസിസ് ഓഫ് അപ്പോർഷൻമെൻറ്റ് ഓഫ് പ്രൊഡക്ഷൻ ഓവർ ഹെഡ് ആണ്. ഫസ്റ്റ് വൺ ഐറ്റം, ദെൻ സെക്കൻഡ് ബേസിസ് ഓഫ് അപ്പോർഷൻമെൻറ്റ് ആണ്. ഫസ്റ്റ് വൺ ഇലക്ട്രിക് ലൈറ്റ്. നമ്മുടെ ക്വസ്റ്റ്യനിലെ ഇലക്ട്രിക് ലൈറ്റ് എന്നൊരു ഐറ്റം തന്നാൽ എന്തിൻ്റെ ബേസിൽ നമ്മൾ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഡിവൈഡ് ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, ഇലക്ട്രിക് ലൈറ്റ്, നമ്പർ ഓഫ് ലൈറ്റ് പോയിൻറ്റ് ഓർ ഫ്ലോർ ഏരിയ ഓർ യൂണിറ്റ് കൺസ്യൂംഡ്. അപ്പം ഈ മൂന്നിൻ്റെ ബേസിലാണ്, മൂന്ന് ബേസാണ് പറയുന്നത്. ഒന്നെന്ന് പറയുന്നത് നമ്പർ ഓഫ് ലൈറ്റ് പോയിൻറ്റ്. ഇൻ ദ ആബ്സെൻസ് ഓഫ് നമ്പർ ഓഫ് ലൈറ്റ് പോയിൻറ്റ് വി ടേക്ക് ഫ്ലോർ ഏരിയ.
ഓക്കെ അപ്പം ഫസ്റ്റ് നമ്പർ ഓഫ് ലൈറ്റ് പോയിൻ്റ് ഉണ്ടെങ്കിൽ അത് തന്നെ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അത് ഇല്ല എങ്കിൽ സെക്കൻഡ്ലി കൺസിഡർ ചെയ്യുക ഏത് ഫ്ലോർ ഏരിയ. ഈ ഫ്ലോർ ഏരിയയും നമ്പർ ഓഫ് ലൈറ്റ് പോയിൻറ്റും ഇല്ല എങ്കിൽ മാത്രം തേർഡ് പോയിൻ്റ് യൂണിറ്റ്സ് കൺസ്യൂംഡ് കൺസിഡർ ചെയ്യുക. ഓക്കെ അപ്പോൾ ഇലക്ട്രിക് ലൈറ്റ് ആർ അപ്പോർഷൻഡ് ഓൺ ദ ബേസിസ് ഓഫ് നമ്പർ ഓഫ് ലൈറ്റ് പോയിൻറ്റ്, ഫ്ലോർ ഏരിയ ഓർ യൂണിറ്റ് കൺസ്യൂംഡ്. സെക്കൻഡ് വൺ ഇലക്ട്രിക് പവർ ആണ്. ഇലക്ട്രിക് പവർ ഹോഴ്സ് പവർ ഓഫ് മെഷീൻ ഓർ യൂണിറ്റ് കൺസ്യൂംഡ്. അപ്പോൾ ഇലക്ട്രിക് പവർ ആണെങ്കിൽ ഇറ്റ് ഈസ് അപ്പോർഷൻഡ് ഓൺ ദ ബേസിസ് ഓഫ് എച്ച് പി ഓഫ് മെഷീൻ, ദാറ്റ് മീൻസ് ഹോഴ്സ് പവർ ഓഫ് മെഷീൻ ഓർ യൂണിറ്റ്സ് കൺസ്യൂംഡ്. ദെൻ തേർഡ് വൺ ഫാക്ടറി റെൻറ്റ്. ഫാക്ടറി റെൻറ്റ് ഈസ് അപ്പോർഷൻഡ് ഓൺ ദ ബേസിസ് ഓഫ് ഏരിയ ഓക്കുപ്പൈഡ്. ഫാക്ടറി റെൻറ്റ് ഈസ് അപ്പോർഷൻഡ് ഓൺ ദ ബേസിസ് ഓഫ് ഏരിയ ഓക്കുപ്പൈഡ്. ദെൻ ഡിപ്രിസിയേഷൻ ഓഫ് മെഷീൻ. ഡിപ്രിസിയേഷൻ ഓഫ് മെഷീൻ ഈസ് അപ്പോർഷൻഡ് ഓൺ ദ ബേസിസ് ഓഫ് കോസ്റ്റ് ഓഫ് മെഷീൻ. ഡിപ്രിസിയേഷൻ ഓഫ് മെഷീൻ ഈസ് അപ്പോർഷൻഡ് ഓൺ ദ ബേസിസ് ഓഫ് കോസ്റ്റ് ഓഫ് മെഷീൻ. ദെൻ സൂപ്പർവിഷൻ. ഇറ്റ് ഈസ് ഓൾസോ അപ്പോർഷൻഡ് ഓൺ ദ ബേസിസ് ഓഫ് നമ്പർ ഓഫ് എംപ്ലോയീസ്. സൂപ്പർവിഷൻ ഈസ് അപ്പോർഷൻഡ് ഓൺ ദ ബേസിസ് ഓഫ് നമ്പർ ഓഫ് എംപ്ലോയീസ്. നെക്സ്റ്റ് വൺ ഇൻഷുറൻസ് ഓഫ് ബിൽഡിംഗ്. ഫ്ലോർ ഏരിയ ഓക്കുപ്പൈഡ് ആണ്. ദെൻ ഇൻഷുറൻസ് ഓഫ് മെഷീൻ ഈസ് അപ്പോർഷൻഡ് ഓൺ ദ ബേസിസ് ഓഫ് കോസ്റ്റ് ഓഫ് മെഷീൻ. അപ്പം ഇൻഷുറൻസ് ഓഫ് ബിൽഡിംഗ് ആണെങ്കിൽ ഫ്ലോർ ഏരിയയുടെ ബേസിലും, ഇൻഷുറൻസ് ഓഫ് മെഷീൻ ആണെങ്കിൽ കോസ്റ്റ് ഓഫ് മെഷീൻ്റെ ബേസിലും ഡിവൈഡ് ചെയ്യുക. ദ നെക്സ്റ്റ് ഐറ്റം റെൻറ്റ് റേറ്റ്സ് മെയിൻ്റനൻസ്. റെൻറ്റ് റേറ്റ്സ് ആൻഡ് മെയിൻ്റനൻസ് ആർ അപ്പോർഷൻഡ് ഓൺ ദ ബേസിസ് ഓഫ് ഫ്ലോർ ഏരിയ ഓക്കുപ്പൈഡ് ആണ്. ഫ്ലോർ ഏരിയ, ദെൻ കൺസ്യൂമബിൾ സ്റ്റോർസ്, നമ്പർ ഓഫ് സ്റ്റോർസ് റിക്വിസിഷൻ ഓൺ ദ ബേസിസ് ഓഫ് നമ്പർ ഓഫ് സ്റ്റോർസ് റിക്വിസിഷൻ കൺസ്യൂമബിൾ സ്റ്റോർസ് ആർ ഡിവൈഡഡ്. ഓക്കെ ദെൻ ക്യാൻറ്റീൻ എക്സ്പെൻസസ്, റിക്രിയേഷൻ, ടൈം കീപ്പിംഗ്, കോൺട്രിബ്യൂഷൻ ടു ESI എക്സെട്ര ആർ അപ്പോർഷൻഡ് ഓൺ ദ ബേസിസ് ഓഫ് നമ്പർ ഓഫ് എംപ്ലോയീസ്. നമ്പർ ഓഫ് എംപ്ലോയീസിൻ്റെ ബേസിലാണ് ക്യാൻറ്റീൻ എക്സ്പെൻസസ്, റിക്രിയേഷൻ എക്സ്പെൻസസ്, ടൈം കീപ്പിംഗ് എക്സ്പെൻസസ്, കോൺട്രിബ്യൂഷൻ ടു ESI. ഓക്കെ ദ നെക്സ്റ്റ് വൺ ഇൻഡയറക്റ്റ് ലേബർ. ഇൻഡയറക്റ്റ് ലേബർ ഈസ് അപ്പോർഷൻഡ് ഓൺ ദ ബേസിസ് ഓഫ് നമ്പർ ഓഫ് എംപ്ലോയീസ്. ദൻ മെറ്റീരിയൽ ഹാൻഡ്ലിംഗ് ഓർ സ്റ്റോർ കീപ്പിംഗ് ആണ്. മെറ്റീരിയൽ ഹാൻഡ്ലിംഗ് ഓർ സ്റ്റോർ കീപ്പിംഗ് എക്സ്പെൻസസ് ആർ അപ്പോർഷൻഡ് ഓൺ ദ ബേസിസ് ഓഫ് വെയ്റ്റ് ഓർ വാല്യൂ ഓഫ് മെറ്റീരിയൽസ്. വെയ്റ്റ് ഓർ വാല്യൂ ഓഫ് മെറ്റീരിയൽസ്. നെക്സ്റ്റ് വൺ ഡെലിവറി വാൻ. ഡെലിവറി വാൻസ് ഈസ് അപ്പോർഷൻഡ് എക്സ്പെൻസസ് ഓഫ് ഡെലിവറി വാൻ ഈസ് അപ്പോർഷൻഡ് ഓൺ ദ ബേസിസ് ഓഫ് വെയ്റ്റ് ഓർ വാല്യൂ ഓഫ് മെറ്റീരിയൽ ഡെലിവേർഡ് ആണ്. വെയ്റ്റ് ഓർ വാല്യൂ ഓഫ് മെറ്റീരിയൽസ് ഡെലിവേർഡ്. നെക്സ്റ്റ് വൺ ഹീറ്റിംഗ്, എയർ കണ്ടീഷനിങ് എക്സെട്ര. ഹീറ്റിംഗ്, എയർ കണ്ടീഷനിങ് എക്സെട്ര ആർ അപ്പോർഷൻഡ് ഓൺ ദ ബേസിസ് ഓഫ് ഫ്ലോർ ഏരിയ ഓക്കുപ്പൈഡ് ആണ്. ഫ്ലോർ ഏരിയ ഓക്കുപ്പൈഡ് ഓർ ഏരിയ ഓക്കുപ്പൈഡ്. ഓക്കെ ദീസ് ആർ ദ ബേസിസ് ഓഫ് അപ്പോർഷനിങ് പ്രൈമറി ഡിസ്ട്രിബ്യൂഷൻ ഓവർ ഹെഡ്സ്. ഓക്കെ ദെൻ വട്ട് യു മീൻ ബൈ സെക്കൻഡറി ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ഓവർ ഹെഡ് ഓർ റീ അപ്പോർഷൻമെൻറ്റ് ഓഫ് ഓവർ ഹെഡ്. സെക്കൻഡറി ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ഓവർ ഹെഡ് ഓർ റീ അപ്പോർഷൻമെൻറ്റ് ഓഫ് ഓവർ ഹെഡ്. ഓക്കെ അപ്പോൾ ബൈ പ്രൈമറി ഡിസ്ട്രിബ്യൂഷൻ ഫാക്ടറി ഓവർ ഹെഡ്സ് ആർ സ്പ്രെഡ് ഓവർ പ്രൊഡക്ഷൻ ആൻഡ് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ്. പ്രൈമറി ഡിസ്ട്രിബ്യൂഷൻ കഴിയുമ്പം പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ്സിനും അതുപോലെ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിനും അതുപോലെ പാർട്ട്ലി പ്രൊഡ്യൂസിങ് ഡിപ്പാർട്ട്മെൻറ്റ്സിനും എന്തുണ്ടാവും? സം ഓവർ ഹെഡ്സുകളും ഉണ്ടാവും. ഓക്കെ ദെൻ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഡു നോട്ട് പ്രൊഡ്യൂസ് എനിത്തിങ് ബട്ട് ദ റെൻഡർ സർവീസസ് ടു വേരിയസ് അദർ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ്സ്. അപ്പം സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊഡക്ഷൻ ഒന്നും നടത്തുന്നില്ല എങ്കിലും അവർ ആർക്ക് വേണ്ടിയിട്ട് സർവീസ് ചെയ്യുന്നു? മറ്റുള്ള പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? അവർ സർവീസ് റെൻഡർ ചെയ്യുന്നു. അതുകൊണ്ട് വട്ട് യു മീൻ ബൈ പ്രൊഡക്ഷൻ ഓർ റീ അപ്പോർഷൻ സെക്കൻഡറി ഓർ റീ അപ്പോർഷൻമെൻറ്റ് ഓഫ് ഓവർ ഹെഡ് ഈസ് ദ പ്രോസസ് ഓഫ് redistribution of cost of service departments to production department is termed as secondary distribution or reapportionment. Appo endanu what do you mean by secondary distribution or reapportionment of overhead? The meaning of secondary distribution is the process of redistribution of cost of service department to production department. Appam the total cost of service departments are redistributed to production department. Okay, appo cost of service department again divided into production department. That process is said to be secondary distribution of overhead or reapportionment of overhead. Okay, എന്താണ് ദ പ്രോസസ് ഓഫ് റീ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് കോസ്റ്റ് ഓഫ് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ടു പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഈസ് ടേംഡ് എസ് സെക്കൻഡറി ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ഓവർഹെഡ്. ഓക്കെ
Then what are the basis of a reapportionment of service department, overhead of service department? Okay, first one, service department, name of service department, then basis of distribution. Okay, first one, stores department. Expenses of stores department or total overhead of stores department are apportioned on the basis of value or quantity of stores issued. Value or quantity of stores issued. Second one, purchase department. Number of purchases or value of material purchased. Number of purchases allengil value of material purchased in the base la irikkum purchase department in the overhead distribute cheynadu. Okay, the next personal department ana service department is personal department. The overhead of personal department is apportioned on the basis of number of employees. Personal department overhead engane divide cheyanam number of employees in the base le divide cheyga. Then repairs and maintenance department ana repairs and maintenance are apportioned on the basis of hours worked. Etra hours work cheyadu adinte base le divide cheyga. Then next one, tools room ana tool room da service department ana namaku par nammal exam padichappa paranju it may become a producing department. Okay, adayathu और पर्टिकुलर प्रोडक्ट प्रोड्यूस वेट स्पेशल टूल मेक ई टूल रूम एंटर प्रोडक्शन डिपार्टमेंट आऊ. ओके सर्विस डिपार्टमेंट बेसल टूल रूम सर्विस डिपार्टमेंट ओवरहेड अपोर्शन ऑन द बेसिस ऑफ डायरेक्ट लेबर अवर्स डायरेक्ट लेबर अवर्स बेसल टूल रूम डिवाइड. ओके employers contribution to insurance. Employers contribution to insurance is divided or apportioned on the basis of number of workers or direct wages. Number of workers or direct wages. Next one, inspection. Inspection hours or value of item inspected. Inspection is apportioned on the basis of inspection hours or value of items inspected. Next one, accounts department on the basis of number of workers. Accounts department are apportioned on the basis of number of workers. Internal transport. Internal transport expenses are apportioned on the basis of weight or value of materials handled. Weight or value of materials handled. Last one, external transport is apportioned on the basis of kilometers, then truck hours or weight of raw materials transported. അപ്പോൾ കിലോമീറ്ററിൻ്റെ ബേസിലാകാം ട്രക്ക് അവേഴ്സിൻ്റെ ബേസിലാകാം വെയ്റ്റ് ഓഫ് മെറ്റീരിയൽ ട്രാൻസ്പോർട്ടർ എത്രത്തോളം കിലോഗ്രാം അല്ലെങ്കിൽ ട്രാൻസ് മെറ്റീരിയൽസ് ആണ് ട്രാൻസ്പോർട്ട് ചെയ്തത് അതിൻ്റെ ബേസിലായിരിക്കാം എക്സ്റ്റേണൽ ട്രാൻസ്പോർട്ട് ഓവർഹെഡുകൾ അപ്പോർഷൻ ചെയ്യുന്നത്. ഡിയർ സ്റ്റുഡൻസ് വാച്ച് ആൻഡ് ലിസൺ ദ വീഡിയോസ് കെയർഫുള്ളി ആൻഡ് റൈറ്റ് ദ നോട്ട്സ് ആൾസോ. ഓക്കെ.